അക്കൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇവിടെ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാം, ബ്രെഡ് പക്കോട. അതിന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനാദ്യമായി ചെറുതായി മുറിച്ച ബ്രെഡ്, അരിപ്പൊടി 1/2 കപ്പ്, തൈര് 3/4 കപ്പ്, റവ 1/4 കപ്പ്, ഉള്ളി അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി അരിഞ്ഞത്, മല്ലിയില അരിഞ്ഞത്, കറിവേപ്പില അരിഞ്ഞത്, സോഡ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. ഇത്രയുമാണ് നമുക്ക് ബ്രെഡ് പക്കോട ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബ്രെഡിലേക്ക് നമുക്ക് തൈര് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഇതിലേക്ക് നമുക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ്, അരക്കപ്പ് അരിപ്പൊടി, 1/4 കപ്പ് റവ എന്നിവ ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് സോഡ പൗഡർ, കുക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില എല്ലാം ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പക്കോട ഉണ്ടാക്കിയെടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പക്കോട ചേർത്ത് കൊടുക്കാം. നമ്മുടെ ബ്രെഡ് പക്കോട റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അതിൽ കാണുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.